ചുമയുടെ മരുന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ ചുമ മാറുന്നില്ലേ? നിങ്ങൾക്ക് അസിഡിറ്റി ഉണ്ടോ? എന്നാൽ തീർച്ചയായും ഈ രോഗാവസ്ഥയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലെക്സ് ഡിസീസ് എന്ന കണ്ടീഷനെ കുറിച്ചാണ്. അപ്പൊ ഈ ഒരു രോഗാവസ്ഥയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആമാശയത്തിലുള്ള ദഹനരസങ്ങൾ അന്നനാളിയിലേക്ക് തികട്ടി തൊണ്ടയിലേക്ക് എത്തി അത് ചുമയായി പുറത്തു വരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഉള്ള ചുമ റുട്ടീനായിട്ട് സിറപ്പ് കഴിച്ചാലോ ചുമയുടെ മരുന്ന് കഴിച്ചാലോ ഒന്നും മാറില്ല. ഇതിന് നമ്മൾ ടാക്കിൾ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ അസിഡിറ്റി അല്ലെങ്കിൽ റിഫ്ലെക്സ് ഡിസീസിനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. ഈ ഒരു ഡിസീസിലുള്ള ചുമ യൂഷ്വലി രാത്രി കാലങ്ങളിലായിരിക്കും. അപ്പം നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ രാത്രി കാലത്ത് നമ്മൾ കഴിക്കുന്ന ഫുഡ്, അപ്പോൾ 11 മണിക്ക് ഫുഡ് കഴിച്ച് 12 മണിക്ക് ഉറങ്ങി കഴിഞ്ഞാൽ ഇത് ഒരിക്കലും നിങ്ങൾക്ക് മാറാൻ പോകുന്നില്ല. അപ്പം നേരത്തെ കഴിക്കണം. അപ്പോൾ ഒരു 7 to 8 നിങ്ങൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞ് 3 hours നിങ്ങൾ ഉറങ്ങണം. പിന്നെ രാത്രിയിലത്തെ ഫുഡ് ലൈറ്റ് ആയിട്ട് കഴിക്കാം. എരിവും പുളിയും ഒക്കെ ഉള്ള ഫുഡ് രാത്രി കാലങ്ങളിൽ അവോയ്ഡ് ചെയ്യുക. പിന്നെ രാത്രിയിൽ PPIs അല്ലെങ്കിൽ ഗ്യാസിന്റെ ടാബ്ലറ്റ്സ് എടുക്കാം.